നിയമനിർമ്മാണം നടത്തുമ്പോൾ സാധാരണക്കാരന്റെ മുഖം ഓർമ്മയിൽ ഉണ്ടാവണമെന്ന ഗാന്ധി വചനം വിസ്മരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നതെന്ന് DYFA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം TM ശശി പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനത്തിനുണ്ടായ ഗതിയാണ് കാർഷിക നിയമങ്ങളിലൂടെ മോദി കർഷകർക്ക് സമ്മാനിക്കുകയെന്നും TM ശശി പറഞ്ഞു. ഡൽഹി കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് SFI നടത്തിയ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെ സമരം രാജ്യ ഭക്ഷ്യസുരക്ഷയ്ക്ക് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കോടതി ഇടപെട്ടത്. കോടതി ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പഠന കമ്മിറ്റിയെ നിയമിച്ചത്. എന്നാൽ ആ കമ്മിറ്റിയും കോർപ്പറേറ്റുകളുടെ പാദസേവകരാണ്. ആരും ചോദിക്കാനില്ലെന്ന ധിക്കാരത്തിനുള്ള മറുപടിയാണ് രാജ്യത്ത് ഉയർന്നുവരുന്നതെന്നും TM ശശി പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് മുകേഷ് അംബാനിയുടെ പണക്കൊഴുപ്പിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ചെറുകിട കമ്പനികളെല്ലാം പോയി. ചെറുകിട കമ്പനികൾ പോയിട്ട് പോകുന്നതിന് കൂടെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായ BSNL പോയി. സാധാരണ നാട്ടുമ്പുറങ്ങളിലെല്ലാം കണ്ടിട്ടില്ലേ, ധാരാളം ടവറുകളുണ്ട്, ഓഫീസുകളുണ്ട്, കമ്പനികളും സിസ്റ്റങ്ങളും ഉണ്ട്, വാഹനങ്ങളുണ്ട്, സ്റ്റാഫുകളുണ്ട്. ആ BSNL പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഈ ജിയോയുടെ സാമ്പത്തിക ശേഷിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ BSNL പൂട്ടിച്ചു കേന്ദ്ര ഗവൺമെന്റ് ജിയോയ്ക്ക് വേണ്ടി. ബാക്കി ചെറുകിട കമ്പനികളെല്ലാം പോയി. അപ്പോഴോ പോയപ്പോ ജിയോ മാത്രമായി. അവസാനം ഒരു കൊല്ലം അതിന്റെ എല്ലാ കാലാവധി കഴിഞ്ഞപ്പോ ഒരു കൊല്ലം കഴിഞ്ഞ പറഞ്ഞു 6 മാസത്തേക്കായി ചുരുക്കിയിരിക്കുന്നു. അപ്പൊ നമ്മൾ കരുതിയോ 6 മാസം പുതുക്കാനായിരിക്കും. 6 മാസം കഴിഞ്ഞപ്പോ എന്തായി? 6 മാസം കഴിഞ്ഞപ്പോ ജിയോയ്ക്ക് കാര്യങ്ങളൊന്നുമില്ല, ചെറിയ വർധനവ് 120 രൂപയാക്കി മാറ്റി. ജില്ലാ പ്രസിഡന്റ് പ്രയാൺ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ജിനുരാജ്, കേന്ദ്ര കമ്മിറ്റി അംഗം KP ഐശ്വര്യ, ജിത്തു കിരൺ എന്നിവർ പ്രസംഗിച്ചു. UTV ന്യൂസ് പാലക്കാട്.